സൈനിക വിമാനങ്ങൾക്കായി പ്രതിരോധ മന്ത്രാലയവുമായി 20,000 കോടി രൂപയുടെ കരാർ ഒപ്പിട്ട് ടാറ്റ എയർബസ് കൺസോർഷ്യം 56 C-295 മീഡിയം ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകൾ വാങ്ങുന്നതിനായാണ് കരാർ. എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസ്, ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ഇവ സംയുക്തമായിട്ടായിരിക്കും C-295 നിർമ്മിക്കുന്നത്. C-295 MW വിമാനം 5 മുതൽ 10 ടൺ കപ്പാസിറ്റിയുള്ള ഒരു ഗതാഗത വിമാനമാണ്. ഇന്ത്യയിൽ ഒരു സ്വകാര്യ കമ്പനി ഒരു സൈനിക വിമാനം നിർമ്മിക്കുന്ന ആദ്യ പദ്ധതിയാണിത്. ഇന്ത്യയിൽ ഏവിയോണിക്സ് പദ്ധതികൾക്കായുള്ള വലിയ മുന്നേറ്റമാണ് കരാറെന്ന് രത്തൻ ടാറ്റ. ഇന്ത്യൻ വ്യോമസേനയുടെ ആവ്രോസ് 748 വിമാനങ്ങൾക്ക് പകരമാണ് C-295 വരുന്നത്. കരാർ പ്രകാരം 48 മാസത്തിനുള്ളിൽ 16 വിമാനങ്ങൾ എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസ് നൽകും. ബാക്കിയുള്ള 40 വിമാനങ്ങൾ 10 വർഷത്തിനുള്ളിൽ എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസും ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡും ചേർന്ന കൺസോർഷ്യം ഇന്ത്യയിൽ നിർമ്മിക്കും. വിമാനത്തിന്റെ വിവിധങ്ങളായ ഘടകങ്ങളും ഉപഘടകങ്ങളും ഇന്ത്യയിൽ നിർമ്മിക്കാനും പദ്ധതിയിട്ടിട്ടുണ്ട്.